ഹായ് ഫ്രണ്ട്സ്, ടെക്വീൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഒരു പോപ്പ് ക്രാക്കിൾസ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു തീപ്പെട്ടിയും പിന്നെ കുറച്ച് ചെറിയ കല്ലുകളുടെ കഷ്ണങ്ങളും പിന്നെ ചെറിയ കുറച്ച് ചൈന പേപ്പറുകളുടെ പീസുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ തീപ്പെട്ടിയിലെ കൊള്ളിയെടുത്ത് അതിലെ മരുന്ന് നമുക്ക് ഇതുപോലെ ശേഖരിക്കാം. അപ്പോൾ നമ്മളിതാ തീപ്പെട്ടിയുടെ ആ മരുന്ന് ഇതുപോലെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നല്ല തിന്നായിട്ട് ഈ മരുന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ ഈ തീപ്പെട്ടിയുടെ ഈ പോർഷനിലുള്ള ഇതുപോലെ ഇവിടെയും ഉണ്ടാവും കുറച്ച് മരുന്ന്. ഈ ഭാഗം നമുക്ക് ഇതുപോലെ ഈ മരുന്നിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇതിലെ ഈ മരുന്നെല്ലാം ഈ ഒരു പേപ്പറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച ആ തീപ്പെട്ടി കൊള്ളിയിലെ മരുന്നിലേക്ക് മാറ്റി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മിശ്രിതത്തിലേക്ക് നമ്മുടെ ഈ എടുത്തു വെച്ചിട്ടുള്ള ഈ കല്ലുകൾ ചേർക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊരു കല്ലും ആ തീപ്പെട്ടിയിലെ മരുന്നും കൂടി ഉള്ള ആ മിശ്രിതം നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഈ മിശ്രിതം കുറച്ച് ഈ പേപ്പറിലേക്ക് വെക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാം. അപ്പൊ നമ്മളിതാ ഈ പേപ്പറിലേക്ക് ആ മരുന്നൊക്കെ ചേർത്ത് ഏകദേശം ഇതുപോലെ ഒരു സാധനം നമുക്ക് കിട്ടും. ഇനി ഇത് നല്ല വേഗതയിൽ തറയിലേക്ക് നല്ലതുപോലെ എറിഞ്ഞാൽ ഇത് പൊട്ടുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അത് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒരു ബെല്ലൈക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്താൽ ഇനിയും ഞാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങളുടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഇനിയൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ.